ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു വെണ്ടയ്ക്ക കറി ഉണ്ടാക്കിയാലോ. ഇന്നും ഉണ്ടാക്കുന്ന വെണ്ടയ്ക്ക കറിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതേപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ. നല്ല കിടിലൻ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെ നമുക്ക് കഴിക്കാം. ഒരു മിക്സി ജാറിലേക്ക് 3 വലിയ സ്പൂൺ ചിരവിയ തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി എരിവിന് ആവശ്യമായിട്ടുള്ളത്, പിന്നെ ഒരു ചെറിയ കഷ്ണം സബോള, പിന്നെ അരിയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെറും 4 വെണ്ടയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് വഴറ്റി കഴിയുമ്പോൾ അതൊന്ന് വെന്ത് കിട്ടും. അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ വെണ്ടയ്ക്ക നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. അതേ എണ്ണയിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മിക്സിയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് തിളച്ച് വരണുണ്ട്. അപ്പോൾ ഇതുവരെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്യുമ്പോഴും ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നന്നായി തിളച്ച് കുറുകി വന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. അതിന് ശേഷം ഞാനിവിടെ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ താളിച്ചിട്ട് കറിയിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ സ്റ്റെപ്പ് മിസ് ചെയ്യാതെ ചെയ്യണം. ഇതേപോലെ താളിച്ചിടുമ്പോഴാണ് ഈ വെണ്ടയ്ക്ക കറിയുടെ റിയൽ ആയിട്ടുള്ള സ്വാദ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ.